ഹൈറേഞ്ചിന്റെ കവാടത്തെയും സാമൂതിരിയുടെ നാടിനെയും ബന്ധിപ്പിക്കുന്ന പുതിയ KSRTC ബസ് സർവീസ് കോതമംഗലം ഡിപ്പോയിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള പുതിയ സർവീസിന് തുടക്കമായി. ആന്റണി ജോൺ MLA നിയമസഭയിൽ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് പുതിയ സർവീസ് ആരംഭിച്ചിട്ടുള്ളത്. കോതമംഗലത്തു നിന്ന് തൃക്കാരിയൂർ, കോട്ടപ്പടി, കുറുപ്പമ്പടി, പെരുമ്പാവൂർ, ആലുവ, നോർത്ത് പറവൂർ, ഗുരുവായൂർ വഴി കോഴിക്കോടിനുള്ള പുതിയ ഫാസ്റ്റ് പാസഞ്ചർ സർവീസാണ് ആരംഭിച്ചിട്ടുള്ളത്. കോതമംഗലത്ത് ആരംഭിക്കുവാൻ പോകുന്ന 5ഓളം പുതിയ സർവീസുകളിൽ ഏറ്റവും പ്രധാനമാണ് ഇത്. പുതിയ സർവീസിന്റെ ഫ്ളാഗ് ഓഫ് കോതമംഗലം ഡിപ്പോയിൽ നടന്ന ചടങ്ങിൽ വെച്ച് MLA ആന്റണി ജോൺ നിർവഹിച്ചു. കോതമംഗലം KSRTCയിലെ 47ാമത് സർവീസിന്റെ ഒരു ഉദ്ഘാടന വേളയിലാണ് ഒത്തുകൂടിയിട്ടുള്ളത്. പ്രിയപ്പെട്ട മുനിസിപ്പൽ കൗൺസിലർമാരായിട്ടുള്ള ബാലൻചേട്ടൻ, സിജു സാറ്, സലീംചേട്ടൻ അടക്കം KSRTCയിലെ ATO ഉൾപ്പെടെ കൺട്രോളിംഗ് ഇൻസ്പെക്ടർ, കൺട്രോളിംഗ് ഇൻസ്പെക്ടർ, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, കോതമംഗലത്തെ പ്രാദേശിക മാധ്യമ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കോതമംഗലം KSRTCയെ സംബന്ധിച്ച് വലിയ വികസനം സാധ്യമായിട്ടുള്ള ഒരു ഘട്ടമാണ്. ഇവരുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിലടക്കം വലിയ മാറ്റമാണ് ഈ കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിൽ നമ്മുടെ ഈ യൂണിറ്റിനുണ്ടായിട്ടുള്ളത്. ഏതാണ്ട് 45 വർഷക്കാലത്തിലേറെ ഒരു പ്രവർത്തനം പിന്നിട്ട ഒരു യൂണിറ്റാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ ഒരു ചുരുങ്ങിയ 5-10 വർഷം കൊണ്ട് ഇത്രയേറെ മാറ്റം KSRTCക്ക് വന്ന മറ്റൊരു കാലമില്ല. ഇവിടെ ഒരുപാട് ഈ ആധുനിക ബസ് ടെർമിനൽ, കേരളത്തിൽ തന്നെ ഒരു മാതൃകാ ബസ് ടെർമിനൽ എന്നുള്ള നിലയിലാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നിരവധി പുതിയ സർവീസുകൾ ഇപ്പോൾ ഇവിടെ കൺട്രോളിംഗ് ഇൻസ്പെക്ടർ സൂചിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇത് 19ാമത് സർവീസാണ് നമ്മൾ ആരംഭിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ഭാനുമതി രാജു അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ കൗൺസിലർമാരായ CPS ബാലൻ, സലീം ചെറിയാൻ മാലിയിൽ, സിജു കോമയിൽ എന്നിവർ സംസാരിച്ചു. ബേബി ജോസഫ്, ജനറൽ കൺട്രോളിംഗ് ഇൻസ്പെക്ടർ അനസ് ഇബ്രാഹിം, ചാർജ്മാൻ സീമോൻ AD, അനസ് RM, സിദ്ദിഖ് CM, ജയൻ CR, ജെയ്സൺ ജോസഫ്, രാജീവ് N എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പുതിയ സർവീസിന് വിവിധ കേന്ദ്രങ്ങളിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ സ്വീകരണവും നൽകി. ന്യൂസ് ഡെസ്ക്, Media 60, കോതമംഗലം.